ഇല്ല ഇല്ല ആയില്ല, ഇനി കുറെ കൂടെ കഴിയണം. തേങ്ങയും കുരുമുളകും ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ പോകില്ല. അതൊക്കെ പോണതങ്ങ് പോട്ടെ. ആയിക്കോട്ടെ. ലോക്ക്ഡൗൺ കാലത്ത് എന്തെല്ലാം പഠിക്കാൻ പറ്റും നമുക്ക്, പറ്റൂലേ? ഇത്രയും സാധനം കൂടെ എന്തൊക്കെയാണ് ചേർത്താന്ന് മോള് പറഞ്ഞാണെങ്കിൽ കുരുമുളക്, പുളി, പെരുംജീരകം, ഇനി മഞ്ഞളും കൂടെ ചേർത്ത്. മോള് സ്കൂളിലെ കുട്ടികളുടെ അടുത്തൊക്കെ പറയും ഇതുപോലെ. ഹായ് ഗൈസ്, എല്ലാവർക്കും വെറൈറ്റി വൈസ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എന്ത് വീഡിയോ എടുക്കും? ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ? പാപ്പമ്മ, നമുക്കിന്ന് എന്ത് വീഡിയോ എടുക്കാം? നമുക്ക് കറി വെക്കുന്ന ഒരു വീഡിയോ എടുക്കാം. ആ കറിയുടെ പേരെന്താ? മുളക് കറി. അപ്പോൾ നമുക്ക് മുളക് കറി വെക്കാം. മുളക് കറി എങ്ങനെ വെക്കുന്നത് നോക്കാം, വാ. ഇത് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള മുളക് കറി ഉണ്ടാക്കണം. നല്ല മുളക് കറി ഉണ്ടാക്കണം. ഇത് എന്തൊക്കെയാണ് ചേർക്കണമെന്ന് നോക്കിയാണ് മുളക്. മുളക്, തേങ്ങ ഇട്ട്, ചെറിയ ഉള്ളി ഇട്ട്, കേട്ടാ, വേണ്ട വറ്റൽ മുളക് ഇട്ട് ഇടാൻ ഒരുങ്ങണം. വറ്റൽ മുളക് മുളക് ഇട്ട്, ഉള്ളി ഇട്ട്, തേങ്ങ ഇട്ട്, ഇനി വേണ്ട ശകലം ഉലുവ ഇട്ട്, ഇത് കുരുമുളക്, വേണ്ട വേണ്ട കുരുമുളക് വേണ്ട, നല്ല കുരുമുളക്, നല്ല എരിയുള്ള കുരുമുളക്. ശകലം പുളിയേ ഇടാവൂ. വേണ്ട, ഇല്ല ഇല്ല ഇല്ല, ശകലം പുളി വേണ്ട. പാപ്പുമാടെ കണക്കനുസരിച്ച് ശകലം. മസാല, പെരുംജീരകം, ഇത്രയും മതി. 10-15 മിനിറ്റ് കഴിയുമ്പോൾ ഇത് നല്ലതുപോലെ മുട്ടും. ഇതിന് മൂത്തിട്ട് മഞ്ഞപ്പൊടി കൂടെ ചേർക്കും. മഞ്ഞപ്പൊടി ചേർക്കുമ്പോൾ നല്ല കളർ കിട്ടും. ഇത്രയും സാധനം കൂടെ എന്തൊക്കെയാണ് ചേർത്താന്ന് മോള് പറഞ്ഞാണ്. തേങ്ങ, കുരുമുളക്, പെരുംജീരകം, ഇനി മഞ്ഞളും കൂടെ ചേർക്കും. മഞ്ഞപ്പൊടിയാണ് ചേർക്കുന്നത്, അതുകൊണ്ടാണ് മഞ്ഞൾ ഇതിലിടാത്തത്. ഇട്ട് ഇതിനെ നല്ലതുപോലെ ഒരു ചെറിയ ചോപ്പാകുമ്പം മഞ്ഞപ്പൊടി ഇട്ട് ഇറക്കി വയ്ക്കും. പിന്നെ എന്താണ് ചെയ്യണത് മോളെ? അരയ്ക്കും. മഷി പോലെ അരയ്ക്കും. ഇളക്കി കൊടുക്കും. അടച്ചു വെക്കണ്ട മോളെ, അടച്ചു വെച്ചാൽ അത് വറുത്തെടുക്കാൻ പറ്റും. ഇത് നോക്കട്ടെ, ഇളക്കി കൊടുക്കണമല്ലോ. ഇതിന് വേറെ പേരുണ്ട്. ഇതാണ് ഫാറ്റ് കറി എന്ന് പറയുന്നത്. അന്നത്തെ എൻ്റെ വാപ്പുവിനെ പ്രസവിച്ച് കിടന്നപ്പോൾ എനിക്ക് ഫാറ്റ് കറി വെച്ച് തന്നത് എൻ്റെ വാപ്പുപ്പാടെ കൂട്ടുകാരൻ്റെ ഭാര്യ.
അത് മതി. തണുത്തിട്ട് നമുക്കിത് വറുത്ത് വെച്ചിട്ട് നമുക്ക് പുറത്ത് പോകാം. മുളകൊക്കെ നട്ടിട്ട് വന്ന് ഇന്നലത്തെ പോലെ മുളകൊക്കെ നട്ടിട്ട് വന്ന് നമുക്ക് ഇത് അരച്ചെടുക്കാം. തേങ്ങയും കുരുമുളകും ഒക്കെ ഇല്ല അതൊക്കെ പോകില്ല. അതൊക്കെ പോണതങ്ങ് പോണം. ആയിക്കോട്ടെ നമുക്ക്. ഇല്ല ആയില്ല. ഇനി കുറേ കൂടെ കഴിയണം. അരമണിക്കൂറോളം നോക്കണം മുളക്. 10-20 മിനിറ്റ് നോക്കണം. ഇത് നല്ല കളറായി വരുമോ. നല്ല ഒരു എന്താന്ന് പറയും, ഒരു മഞ്ഞ കളറാണ്. ഇനി നമുക്ക് നോക്കി ഞാൻ ചാമ്പത്തര കറി വയ്ക്കാനും പഠിപ്പിച്ചു തരാം. പഠിക്കണ്ടേ? ലോക്ക്ഡൗൺ കാലത്ത് എന്തെല്ലാം പഠിക്കാൻ പറ്റും നമുക്ക്. പറ്റൂല്ലേ? മോള് സ്കൂളിലെ കുട്ടികളുടെ അടുത്തൊക്കെ പറയും ഇതുപോലെ. ഇനി മഞ്ഞപ്പൊടി ഇടട്ടാ. ഇല്ല മഞ്ഞപ്പൊടി കൂടെ ഇടുമ്പോഴേ നല്ല ബ്രൗൺ കളറാവുള്ളൂ. മഞ്ഞപ്പൊടി ഇട്ട് 2 മിനിറ്റ് ഇളക്കുമ്പോൾ നല്ല ബ്രൗൺ കളറാണ്. ഇനി മഞ്ഞപ്പൊടി ഇടാനേ. എല്ലാം അടുത്തിരുന്നില്ലെങ്കിലേ അത് മുളകിൻ്റെ അരി പൊട്ടും. ഒരെണ്ണത്തിൽ 4-6 അരി ആ ചെറിയ ഉള്ളിലേക്ക് കമ്പായി, ചുള്ളിക്കമ്പായി. ഞാൻ കരിയപ്പല്ലേ ഞാൻ ഇടാം. ഇപ്പോഴിടരുത്, കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പോഴിടരുത്. ഞാൻ പറയുമ്പോൾ ഇടയോ. ഇനി കരിയപ്പല്ലേ ഇടി.
കൈ നീട്ടിക്കാൻ ഉപ്പുണ്ടോന്ന് നോക്കാൻ. ഇല്ല ഇല്ല, ചൂടൊന്നും ഇല്ലാതെ തരാം. കൂടെ വേണോ? മുളക് കറി വെക്കാൻ പഠിച്ചെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് ഇനിയും കാണണമെങ്കിൽ ആ ബെല്ലൈക്കണും കൂടെ അമർത്തുക. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.